നിന്നെ എനിക്ക് ഇഷ്ടമല്ല. നിന്റെ അടുത്ത് ഞാൻ 100 വട്ടം പറഞ്ഞതാ. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവത്തില്ലേ? നീ എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് മനസ്സിലാവത്തില്ല. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. നീ എത്രയൊക്കെ ചീത്ത വിളിച്ചാലും എന്നെങ്കിലും ഒരിക്കൽ നിന്നെ കൊണ്ട് ഞാൻ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുകയും ചെയ്യും. നിന്റെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യും. എന്റെ കഴുത്തിൽ താലി കെട്ടാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? നല്ലൊരു കുടുംബം ഉണ്ടോ? അതോ വിദ്യാഭ്യാസം ഉണ്ടോ? കള്ളൻ തന്തയ്ക്ക് ആരാന്നറിയില്ല. നീ പറഞ്ഞത് സത്യമോ? ഞാൻ അനാഥനാ, തെരുവിലാ വളർന്നത് എന്ന് വെച്ച് നിങ്ങൾക്കൊന്നും ഇല്ലാത്തൊന്നും എനിക്കുണ്ട്. നല്ലൊരു മനസ്സ്. നിന്നെയൊക്കെ നല്ല മനസ്സുള്ള ഒരുത്തനെയാടാ ഞാൻ സ്നേഹിക്കുന്നത്. അവനെ തന്നെ ഞാൻ കല്യാണം കഴിക്കുകയും ചെയ്തു. ഇഷ്കും തിരഞ്ഞ് അലമകയും ദിക്ക് മുഴുവൻ നീ എന്തൊക്കെയാടി അവനെ പറഞ്ഞു? നിന്നൊന്നും ആരെയും ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ കെട്ടാൻ ഞാൻ പലതും പറഞ്ഞു. അതിന് നിനക്കെന്തത്? അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഞാൻ പറഞ്ഞിട്ടും ഒരു വാക്ക് കൊണ്ടുപോലും എന്നെ നോവിക്കാത്ത അവനെ അല്ലാതെ ഞാൻ പിന്നെ ആരെയായിരിക്കും കെട്ടുന്നത്? പിന്നെ നീ അവനെ ഇത്രയും പറഞ്ഞതോ? അത് ഞാൻ വെറുതെ അവനെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ആ പാവത്തിന്റെ അടുത്ത് നാളെങ്കിലും നിന്റെ ഇഷ്ടം തുറന്നങ്ങ് പറഞ്ഞേക്കണേടി. എനിക്ക് എന്റെ ഇഷ്ടം ഞാൻ അവനോട് ഒന്ന് പറഞ്ഞോക്കടി. ഇനി നീ പറയണ്ടടി. അവൻ പോയടി. നിന്റെ വാവുണ്ട് ഇഷ്ടമാണെന്ന് പറയുന്ന കേൾക്കാൻ വർഷങ്ങളോളം കാത്തിരുന്ന നിന്റെ ആ ശല്യക്കാവ് ഇന്നലെ രാത്രി നിനക്ക് വേണ്ടി അടി മുടിച്ചു. ഇതൊക്കെ എന്റെ വാപ്പ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്റെ ശവമായിരിക്കും കാണുന്നത്. എന്നാ പിന്നെ നിന്റെ വാപ്പായെ പെട്ടെന്ന് അറിയിക്കും. നിനക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് സന്തോഷം. ഇതൊക്കെ എല്ലാ കാമുകന്മാരും പറയുന്ന ഡയലോഗാ. ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കത്തില്ല. ചരിത്രം എഴുതപ്പെട്ടത് ഒന്നിച്ച് ജീവിച്ചു തീർന്നവരുടെ പേരിലല്ല, മറിച്ച് മരണത്തിന് പോലും തോൽപ്പിക്കാൻ കഴിയാതെ പോയ ചില ഭ്രാന്തമായ പ്രണയങ്ങളുടെ പേരിൽ.